그냥 좋아한단 말도 안 되는가요? 솔직하게 난 말하고 싶. ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചിക്കൻ കബാബ് എങ്ങനെ ഉണ്ടാക്കണമെന്നാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഇഞ്ചി ആവശ്യമുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് ഗാർലിക് ആവശ്യമുണ്ട്. ഇതൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഗായ്സ് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് നമുക്ക് പോവാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമുക്ക് ശകലം ചിക്കൻ മസാല, പിന്നെ നമുക്ക് വേണ്ടുന്നത് ശകലം അരിപ്പൊടി, പിന്നെ അതല്ലാതെ പിന്നെ നമുക്ക് നമ്മുടെ കുരുമുളക് പൊടിച്ചത്, അതും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് മുട്ട ആവശ്യമുണ്ട് മിക്സ് ചെയ്യാൻ വേണ്ടി. നമുക്ക് മുട്ട ക്രാക്ക് ചെയ്തെടുക്കാം. നമ്മളിവിടെ 2 കാടമുട്ടയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ മിക്സ് ചെയ്യുന്ന മുമ്പ് നമ്മൾ ആദ്യമേ ഇത് ഗാർലിക്കും എല്ലാം പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതെല്ലാം ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇടാം. അതിൻ്റെ മുകളിൽ നമുക്ക് വിനാഗിരി ശകലം ഒഴിക്കാം. അത് 1 ക്യാപ്പ് വിനാഗിരിയാണെന്ന് തോന്നുന്നു. അല്ല, 2 ക്യാപ്പ്. എത്ര ക്യാപ്സ് ഉണ്ടോ നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും ക്യാപ്സ് വിനാഗിരിയാണ് ഒഴിക്കേണ്ടത്. അപ്പം നമ്മൾ വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞു. ഇനി മിക്സ് ചെയ്യുക, എല്ലാം കൂടി കൂട്ടി മിക്സ് ചെയ്യാൻ പോവാം. അപ്പം നമ്മൾ ആദ്യമേ ചേർത്തത് മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, അരിപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഗാർലിക്കും ഇഞ്ചിയും, പിന്നെ മുട്ട, പിന്നെ അതിന് ശകലം നമ്മൾ 2 ക്യാപ്പ് വിനാഗിരിയും ഒഴിച്ച് മിക്സ് ചെയ്തു. അപ്പം നമ്മുടെ മിക്സർ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ പീസാക്കി വെച്ചേക്കുന്ന ചിക്കൻ എടുത്ത് അതിൻ്റെ അകത്ത് മിക്സ് ചെയ്യാം. എല്ലായിടത്തും ആ മസാല പറ്റിപ്പിടിക്കും. ഇനി നമ്മൾ ഇതിനെ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുന്ന മുമ്പായിട്ട് നമുക്ക് അങ്ങനെ പാൻ ചൂടാക്കാൻ വെക്കുവാണ്. അപ്പം ചൂടായി വരട്ടെ, നമുക്ക് എണ്ണ ഒഴിക്കാം. നമ്മുടെ ചിക്കൻ കബാബിനെ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചേക്കുന്ന 1 ഹവർ കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതാണ് ഫ്രിഡ്ജിൽ നിന്ന്. നമ്മുടെ പാൻ ചൂടായിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. നമുക്ക് ഇതിൻ്റെ അകത്ത് ചിക്കൻ ഇടാം. ഇതാ നമ്മളിതാ ഇങ്ങനെ ഇതാക്കി ഇതിനി മൂത്ത് വരുമ്പോൾ നമുക്ക് നോക്കാം. ഇനി ഇടയ്ക്ക് ഇതിനെ ഒന്ന് മറിച്ചെടുക്കാം. ആ ബ്രൗണിഷ് കളർ വരണം. അപ്പം ഇച്ചിരി കാണാൻ ഭംഗിയുണ്ടാകും. എന്നും പറഞ്ഞ് കൂടുതൽ കരിയൊന്നും ചെയ്യരുത്, ഉള്ളു വേവണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് ഇപ്പോൾ അതാ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടത്തും തിരിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സേവിങ് പാനിലോട്ട് നമുക്ക് സേവ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കറുമുറാന്ന് പോലെ ക്രിസ്പി ആയിട്ട് നമ്മുടെ ചിക്കൻ കബാബ് റെഡിയായി. അപ്പം നമുക്ക് സോസിൻ്റെ കൂടെ, ടൊമാറ്റോ സോസിൻ്റെ കൂടെ, പിന്നെ നമ്മുടെ സലാഡിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ അടിപൊളി സംഭവമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ടിൽ ദെൻ ബൈ ബൈ.